ഹായ് ഫ്രണ്ട്സ്, സ്പെഷ്യൽ ഫുഡ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചിക്കൻ മസാല പുട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാൻ 250 ഗ്രാം കോഴിയാണ് എടുത്തതായിരിക്കും. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കോഴിയൊക്കെ വെന്തുണ്ട്. ഇനി നമുക്ക് അതെടുക്കാം. ഇനി ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. തേങ്ങ ചിരകി വെച്ചതാണ്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചുകൊണ്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് നമുക്ക് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് ഒന്നും കൂടി നല്ലവണ്ണം വഴറ്റിയെടുക്കാം. അത്യാവശ്യം എല്ലാം വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെട്ടി വെച്ച തക്കാളി കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി തക്കാളി നല്ലവണ്ണം വഴണ്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു ഗരം മസാല, ഒരു കാശ്മീരി ചില്ലി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഞാൻ ഒരല്പം ജീരകം പൊടിച്ചതുകൂടി ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പിഴുങ്ങി വെച്ച കോഴി നല്ലവണ്ണം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല മസാല കുറച്ചൊരു ഇതായി നിൽക്കാൻ വേണ്ടി ഞാൻ കോഴി പിഴിഞ്ഞ് വെള്ളം ലേശം ഒഴിച്ചിട്ടുണ്ട്. ഇനി അല്പ സമയം നമുക്ക് മൂടി വെച്ച് ഇപ്പോൾ മസാലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പൊടി ആഡ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ളത് പുട്ടിനുള്ള ഇതാണ്. അതിന് ഞാൻ പൊടിയാണ് 1/2 കിലോൻ്റെ അടുത്ത് പൊടിയാണ് ഞാൻ എടുത്തത്, വീട്ടിലേക്ക് ആവശ്യത്തിന് എടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും പാർന്നിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെക്കാം. മൂടി വെക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ലെവലാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് 10 മിനിറ്റ് മൂടി വെച്ചു. ഇപ്പോൾ ഏകദേശം ഇനി അതിൽ കുറവുള്ള വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇതാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങ ഇട്ടു. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച പൊടിയാണ്, ആ മസാലയാണ് ഇടാനുള്ളത്. ആ മസാല ഇട്ടതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ മുകളിൽ പൊടി ഇടേണ്ടത്. പുട്ട് പൊടി, നനച്ച പൊടി അതിൻ്റെ മുകളിലിടുക. അങ്ങനെ നമുക്ക് ലെയറായിട്ട് ഓരോന്നും. ഇനി പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. നമ്മളുണ്ടാക്കി വെച്ച മസാല അതിൻ്റെ മുകളിലാണ് നമുക്ക് അടുത്ത പൊടി ഇടേണ്ടത്. അങ്ങനെ 2 ലെയർ, അഥവാ 3 ലെയറാക്കി വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ 2 പോർഷനായിട്ട് കാണിക്കുന്നുണ്ട്. ആദ്യം 2 ലെയർ വെച്ചാണ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം 3 ലെയർ വെച്ച് ഉണ്ടാക്കുന്നത് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ മുഴുവനായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പൊടി ഇട്ടിട്ട് ഇതാക്കിയിട്ട് നല്ലവണ്ണം ആവി ഒരു 2-3 മിനിറ്റെങ്കിലും ആവി ഫുള്ളായിട്ട് വരണം. അതുവരെ വെക്കുക. ഇപ്പോൾ പുട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക്
ചേരും. അടിപൊളി ചിക്കൻ പുട്ടായിരിക്കും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടിപൊളിയാണ്. നമുക്ക് ഒരു ട്രിപ്പും കൂടി ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ആദ്യത്തെ ഞാൻ 2 കഷ്ണമാക്കിയിട്ടാട്ടത്. ഇതിൽ ഞാൻ 3 പീസാക്കിയിട്ടുണ്ട്. അതിൻ്റെ 2 പോർഷനും നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ചൊക്കെ ഇതാക്കിയിടാം. ചിക്കൻ പുട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മസാലയിൽ ഉപ്പ് എരിവ് നല്ലവണ്ണം ശ്രദ്ധിച്ചാൽ തന്നെ ആ മസാല ടേസ്റ്റ് ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു പുട്ടായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അവളോട് ഞാൻ ചോദിച്ചതാണ് എങ്ങനെയുണ്ട് പുട്ട്. അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 3 ലെയർ അടിപൊളിയായിട്ട് നല്ല സ്മൂത്ത് നല്ലൊരു ടേസ്റ്റ്. പ്രത്യേകം ആ മസാലയൊക്കെ ശരിക്ക് ആ പുട്ടിൽ ആ മസാലൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി പുട്ടിൽ കയറിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് പുട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.